ഒരുപാട് നോളജ് കിട്ടുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ ഉള്ളത് ഇപ്പോ. പുതിയൊരു ലൈബ്രറി ദുബായിൽ ഓപ്പൺ ആയിട്ടുണ്ട്, ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് ലൈബ്രറി. ക്രീക്ക് സൈഡിലാണ് ഇതുള്ളത്. ഈ ഒരു സംഭവം, ഇതിനുള്ളിൽ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്, കൊറേ ബുക്സ് ഒക്കെ കാണാനും എന്തൊക്കെയാണെന്ന് അറിയാനായിട്ട് ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത്. നിങ്ങൾക്കും കാണാം ഇത് എന്തൊക്കെയാണെന്നുള്ളത്. വീഡിയോ മുഴുവൻ കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് ഓൾ സെലക്ട് ചെയ്യുക. നമ്മളങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്. വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്ത് കണ്ടില്ലേ, പാർക്കിംഗ് ഉണ്ട് രണ്ട് സൈഡിലുമായിട്ട്. പാർക്കിങ്ങിന്റെ മുകളിൽ കണ്ടില്ലേ, ഇതൊക്കെ സോളാർ പാനലാണ്. ബേസ്മെന്റ് പാർക്കിംഗ് അവൈലബിൾ ആണ്, അതുപോലെ പാർക്കിംഗ് ഫ്രീ ആണ് കേട്ടോ. ഇതാണ് ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് ലൈബ്രറി. ഈ ഒരു ലൈബ്രറി ജദ്ദ ഫേരിയയിലാണ്, ക്രീക്ക് സൈഡിലായിട്ടാണ് വരുന്നത്. ഇതിന്റെ ലൊക്കേഷൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടേക്കുള്ള എൻട്രി ഫ്രീ ആണ്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടി നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നല്ല അടിപൊളി ലുക്കാണ്. മരം കൊണ്ടുണ്ടാക്കിയ ഒരു മോഡേൺ ആർക്കിടെക്ചർ ആണ്. 7 നിലകളിലായിട്ടാണ് ഈ ഒരു ലൈബ്രറി ഉള്ളത്. ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് ലൈബ്രറിയുടെ ഉള്ളില് ബുക്കുകളുടെ കാറ്റഗറി അനുസരിച്ച് ഡിഫറെന്റ് സെക്ഷൻ ആയിട്ട് തിരിച്ചു വെച്ചിട്ടുണ്ട്. ഡിഫറെന്റ് ചെറിയ ചെറിയ ലൈബ്രറി ആയിട്ട് തിരിച്ചു വെച്ചിട്ടുണ്ട്. ജനറൽ ലൈബ്രറി, മീഡിയ ആൻഡ് ആർട്സ് ലൈബ്രറി, അതുപോലെ ചിൽഡ്രൻസ് ലൈബ്രറി എന്നൊക്കെ പറഞ്ഞിട്ട് ഡിഫറെന്റ് സെക്ഷൻ ആയിട്ട് ഓരോ നിലകളിലും ഉണ്ട്. റിസപ്ഷനിൽ നമ്മൾ നിൽക്കുമ്പോഴത്തേക്കും രണ്ട് ഭിത്തിയിലായിട്ട് ഫുള്ള് നല്ല ഹൈറ്റിന് ബുക്സ് നിറയെ ഷെൽഫിൽ ഇങ്ങനെ വെച്ചിട്ടാണ് കാണുന്നത്. രണ്ട് ഓപ്പോസിറ്റ് രണ്ട് ഡയറക്ഷനിലും ആയിട്ട് ഇതുണ്ട്. ഇവിടെ താഴെ കണ്ടില്ലേ, ഇങ്ങനെ സ്റ്റോപ്പ് ഹിയർ എൻജോയ് ദ എക്സ്പീരിയൻസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഒരു ഇന്ററാക്റ്റീവ് സ്ക്രീൻ ആണ്. അതെ, നമ്മളിങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മളെ അതിലേക്ക്, ആ വീഡിയോയിലേക്ക് വരും, എന്നിട്ട് നമുക്ക് അവിടുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം. അങ്ങനെ ഒരു സംഭവം ഫോട്ടോ ക്ലിക്ക് വരുന്നുണ്ട് നമ്മളെ. നല്ല രസമാണ് ഇവിടെ അങ്ങനെ നിന്നിട്ട് അതുപോലെ ഇങ്ങനെ ഓരോ ഒരു പിന്നെ വെർച്വൽ റിയാലിറ്റി പോലെ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ്. ഈ ലൈബ്രറിയിൽ നിന്ന് ഒരു ബുക്ക് എടുക്കണമെന്ന് വെച്ചാൽ നമ്മൾ ഓൺലൈൻ റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് ഓട്ടോമേറ്റഡ് ആയിട്ടാണ് നമ്മുടെ കയ്യിലോട്ട് എത്തുക. അവിടെ നിന്ന് നമ്മൾ റിക്വസ്റ്റ് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു കൺവെയർ ബെൽറ്റ് ത്രൂ ആ സാധനം ബുക്ക് താഴെയുള്ള സ്റ്റോറേജ് നിന്ന് നമ്മുടെ അടുത്തേക്ക് എത്തും. ഇതാണ് താഴെയുള്ള ഇൻഫർമേഷൻ സെൻറ്റർ. ഇതും ഒരു ചെറിയൊരു ലൈബ്രറിയാണ്. ഇവിടെയും ഒരുപാട് ബുക്കുകളുണ്ട്. പിന്നെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ കണ്ടോ, പിൻ ഡ്രോപ്പ് സൈലൻസ് ആണ്. നല്ല രസമാണ് കാണാൻ ഉള്ളിൽ, നല്ല ഇരിക്കാനൊക്കെ നല്ല അടിപൊളി സ്ഥലങ്ങളാണ് അല്ലേ. ആ ഇരിക്കാൻ നല്ല രസമുണ്ടല്ലോ, ഈ ചെയർ കാണാൻ ഇരിക്കാനും സുഖമുണ്ടെന്ന് തോന്നുന്നല്ലേ. നല്ല നല്ല സുഖമുണ്ട് ഇരിക്കാൻ വേണ്ടി. നല്ല ചെയറാണ്, നല്ലൊരു ആംബിയൻസ് ആണ്, അതുപോലെ ഒട്ടും സൗണ്ട് ഇല്ല. പിൻ ഡ്രോപ്പ് സൈലൻസിൽ ആരും ഒരു സൗണ്ടും ഉണ്ടാക്കാതെ ഇരുന്ന് വായിക്കുന്നുണ്ടാവും. ലൈറ്റിംഗ്സും ഒക്കെ അടിപൊളിയാണ് അല്ലേ. നല്ല ഇരുന്ന് വായിക്കാനുള്ള കാമൻ ക്വയറ്റായിട്ട് ഇരുന്ന് വായിക്കാനുള്ള സ്ഥലമാണ്. എന്നാ ബുക്ക് എടുത്ത് വരണം, എടുത്ത് വായിക്കാം. ഇവിടെ ഇങ്ങനെ പോയിട്ട് നമുക്ക് പുസ്തകമൊക്കെ എടുത്ത് ഇവിടെ നമുക്ക് മനസ്സിലാവുന്ന ഇതൊന്നും കാണില്ല. കുറേ അറബി ബുക്കാണ് ഉള്ളത്. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒരു ബുക്ക് കിട്ടിയിട്ടുണ്ട്, നോക്കട്ടെ എന്താന്ന്. അത് ഇംഗ്ലീഷ് ആണെന്ന് തോന്നുന്നല്ലേ. ഇംഗ്ലീഷ് ആണ്, മ്യൂസിക്കിനെ പറ്റിയുള്ള ബുക്കാണ്. ഓക്കെ, അപ്പോൾ അതിങ്ങനെ എടുത്തിട്ട് നമുക്ക് ഇതൊക്കെ എടുത്തിട്ട് അവിടെ കസേര ഇരുന്ന് വായിക്കാം അല്ലേ. ഇതിങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ബുക്ക് ഇവിടുന്ന് എടുക്കാം, വായിക്കാം. ഇത് തിരിച്ച് ഏതർ ഈ റാക്കിൽ തന്നെ വെക്കാം, അല്ലെങ്കിൽ ടേബിളിൽ നമുക്ക് വെക്കാം, അല്ലെങ്കിൽ അവരെടുത്ത് വെച്ചു ഇൻഫർമേഷൻ സെന്ററിൽ കൊടുക്കാം. ഈ ഒരു ലൈബ്രറി സെക്ഷൻ്റെ ഉള്ളിലുള്ള ആകെ ഒരു സൗണ്ട് ഇതാണ് കേട്ടോ, വെള്ളം ഇങ്ങനെ വീഴുന്ന പോലത്തെ ഒരു സൗണ്ട് അല്ലേ. നല്ല രസമുണ്ട്. ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ ഉള്ള വേറൊരു ലൈബ്രറിയാണ് ജനറൽ ലൈബ്രറി. ഇവിടെ ജനറൽ ആയിട്ടുള്ള ബുക്കുകളായിരിക്കും. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഒരു സ്ക്രീൻ കാണുന്നുണ്ട്. ഈ സ്ക്രീനിനകത്ത് പല ഓപ്ഷൻസും ഉണ്ട്. അങ്ങനെ ഓഡിയോ ബുക്സ് അതങ്ങനെയുള്ള സംഭവങ്ങൾ ബോറോ ചെയ്യാനും അങ്ങനെയല്ല. അപ്പൊ നമുക്കൊരു മെമ്പർഷിപ്പ് എങ്ങനെയാണ് എടുക്കുന്നത് നോക്കിയാലോ. മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് ലൈബ്രറിയുടെ വെബ്സൈറ്റിലോട്ട് കയറും. നമ്മൾ ഡയറക്റ്റ് ആ വെബ്സൈറ്റ് അടിച്ച് കയറിയാലും മതി. ഇതിൽ നിങ്ങൾക്ക് രജിസ്റ്റർ എന്ന ഓപ്ഷൻ കിട്ടും. രജിസ്റ്റർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇമെയിൽ ഐ ഡിയും നിങ്ങളുടെ ഇമെയിൽ ഐ ഡിയും അതുപോലെ എംബ്രേസ് ഐ ഡിയുടെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ലൈബ്രറിയിൽ നിന്ന് ഒരു ബുക്ക് ബോറോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഉണ്ടല്ലോ ഒരു മെഷീൻ ഉണ്ട് ഇവിടെ. ആ മെഷീനിലേക്ക് നമ്മുടെ അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ട് അല്ലെങ്കിൽ നമ്മുടെ ലൈബ്രറി കാർഡ് സ്കാൻ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇവിടെ കാണല്ലേ, നമ്മൾ ലൈബ്രറി കാർഡ് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടും. ഇപ്പോൾ ലൈബ്രറി കാർഡ് ഇല്ലാത്തതുകൊണ്ട് മാനുവലി എൻ്റെ ലൈബ്രറി അക്കൗണ്ട് നമ്പർ ഞാനിവിടെ അടിക്കും. അങ്ങനെ ലൈബ്രറി കാർഡ് സ്കാൻ ചെയ്യുക അല്ലെങ്കിൽ കറക്റ്റായിട്ട് അക്കൗണ്ട് നമ്പർ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പേരൊക്കെ ഇവിടെ എഴുതി കാണിക്കും. അത് കഴിഞ്ഞ് നമുക്ക് വേണ്ട ബുക്കിൻ്റെ QR കോഡോ അല്ലെങ്കിൽ ബാർകോഡോ ഇവിടെ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെക്ക്ഔട്ട് ചെയ്യാൻ പറ്റും. ബുക്ക് ബോറോ ചെയ്യുന്ന പരിപാടി ഇപ്പോഴും പ്രോസസ്സിലാണ് കേട്ടോ, ഇപ്പോഴും ആക്റ്റീവ് ആയിട്ടില്ല. അങ്ങനെയാണ് ഇവിടുന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് ജസ്റ്റ് നമുക്ക് എങ്ങനെയൊക്കെയാണ് വർക്ക് ചെയ്യുന്നത് കാണാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഇവിടെ വെച്ചിട്ടുള്ളത്. മീഡിയ ആൻഡ് ആർട്ട് ലൈബ്രറി സെക്ഷനിലുള്ളിൽ കയറി കഴിഞ്ഞാലും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ബുക്സും നമുക്ക് ഇവിടുന്ന് വായിക്കാനും കൂടാതെ ആർട്ടിൻ്റെ കുറേ ഇല്ലുസ്ട്രേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ. ആ അത് കൂടാതെ നമുക്ക് കുറച്ച് ഓഡിയോ ബുക്സും ഇവിടുന്ന് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും.
ഇവിടെ ഇങ്ങനെ മൂവീസിന്റെ ഡി വി ഡി ആയിട്ടും കാണുന്നുണ്ട് കേട്ടോ. കുറെ മൂവീസിന്റെ ഇതാ ഇംഗ്ലീഷ് മൂവീസാണ് ഇത് മുഴുവൻ. ഇത് കുറെ എണ്ണുണ്ട് ഇങ്ങനെ. ഞാൻ കണ്ടേതും കണ്ടോ നോക്കുകയാണ്. ഗ്രാമ എന്നാലും പറഞ്ഞിട്ടൊരു ഇത് കാണുന്നുണ്ട്. കണ്ടായിട്ട് തോന്നില്ല. പക്ഷേ അത് ലോക്ക്ഡൗൺ ആണല്ലേ. ലോക്ക്ഡ് ആയിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇത് അവിടെ കൊണ്ടുപോയിട്ട് ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അൺലോക്ക് ചെയ്ത് കിട്ടുമായിരിക്കും. നമുക്ക് കാണാനോ അല്ലെങ്കിൽ വീട്ടിലോട്ട് ബോർ ചെയ്ത് കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരാനോ അങ്ങനെയൊക്കെ ഓപ്ഷൻ ആണെന്ന് തോന്നുന്നു അല്ലേ. ഇവിടെ മാപ്സ് ആൻഡ് അറ്റ്ലസ് എന്ന് പറഞ്ഞൊരു ലൈബ്രറി സെക്ഷനും കൂടി ഉണ്ട്. സെയിം തന്നെ, കാണാനൊക്കെ സെയിം ആണ്. ഉള്ളിൽ ഇരിക്കാനും വായിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ മാപ്പും അറ്റ്ലസുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ മാപ്പുകളും അറ്റ്ലസുകളാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത് അല്ലേ. ആദ്യത്തെ രണ്ട് നിലയും കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ നില എംപ്ലോയീസിനുള്ള ഓഫീസാണ്. നാലാമത്തെ നിലയിൽ കോൺഫറൻസ് റൂമുകൾ. അഞ്ചാമത്തത് സ്പെഷ്യൽ കളക്ഷൻ ലൈബ്രറി. സ്പെഷ്യൽ കളക്ഷൻ ലൈബ്രറി ആണ്. അവിടെ ആക്സസ് ഇല്ലാന്നാ പറഞ്ഞത്. ഇപ്പൊ പബ്ലിക്കിന് ആക്സസ് ഇല്ല. അതിപ്പോ തൽക്കാലം കൊടുത്തിട്ടില്ല എന്നാ പറഞ്ഞത്. ആറാമത്തെ ഫ്ലോറിൽ ബിസിനസ് ആൻഡ് എമിറേറ്റ്സ് ലൈബ്രറിയാണ്. ഇവിടെ ഇങ്ങനെ കുറെ ബുക്സ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിനകത്ത് കയറി ചെല്ലുമ്പോഴത്തേക്കും എപ്പോഴും കാണുന്ന പോലെ തന്നെ, എല്ലായിടത്തും ഉള്ളത് പോലെ തന്നെ ബുക്സ് ഷെൽഫിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് കറസ്പോണ്ടിങ് ഓരോ സ്ഥലത്ത് പോയിരുന്ന് വായിക്കുകയും അതുപോലെ ഓഡിയോ ബുക്സ് കേൾക്കണമെങ്കിൽ അങ്ങനെ കേൾക്കാൻ, അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസും ഇവിടെ ഉണ്ട്. പബ്ലിക്കിന് കൂടുതൽ ആക്സസ് ഉള്ള സ്ഥലം ഇതാണെന്ന് തോന്നുന്നു. പബ്ലിക് ആയിട്ട് ഐ മീൻ വരുന്ന ഒരാൾക്ക് കൂടുതൽ ആക്സസ് ഉള്ള ഒരു സ്ഥലം ഇതാണ്. നോർമൽ ബുക്കുകളൊക്കെ ഇവിടെയാണ് ഉള്ളതെന്ന് തോന്നുന്നു. അതെ, എല്ലാം ഉണ്ട്. ഇംഗ്ലീഷിലും ഒക്കെ ഉണ്ട്. കുറെ ഇംഗ്ലീഷ് ഉണ്ട്, അറബിക് ഉണ്ട്. അതുപോലെ അതിൻ്റെ ഇടയിൽ മലയാളവും കണ്ടു നമ്മൾ ആക്ച്വലി അല്ലേ. മലയാളം ബുക്കും കണ്ടു. ഇത് രണ്ടില് എൻ്റെ ദർശനം എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ദുബായിയുടെ റൂളറായ മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂം എഴുതിയ ബുക്ക്, മലയാളത്തിൽ തർജ്ജമ ചെയ്തത് അല്ലേ. മൈ വിഷൻ എന്ന് പറഞ്ഞ ഇംഗ്ലീഷിൽ ഇറങ്ങിയ ബുക്കാണ്. അത് വേറൊരു ഭാഷയിലും കൂടെ അവിടെ കാണുന്നുണ്ടല്ലോ. ചൈനീസോ ചൈനീസോ എല്ലാവരുടെ ഭാഷയിലുണ്ടെന്ന്, എല്ലാ ഭാഷയിലോട്ടും തർജ്ജമ ചെയ്തത് ഇവിടെ ഉണ്ട്. ഏഴാമത്തെ ഫ്ലോർ എക്സിബിഷൻ ഫ്ലോർ ആണ്. അതിൽ രണ്ടായിട്ടാണ് ഇവർ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഒന്ന് ട്രഷേഴ്സ് ഓഫ് ദ ലൈബ്രറിയും ഒന്ന് യു എയുടെ പ്രസന്റും പാസ്റ്റും കാണിക്കുന്ന ഒരു ഫോട്ടോഗ്രാഫിക് ജേണി. അതിൽ ഈ ട്രഷേഴ്സ് ഓഫ് ദ ലൈബ്രറിയിൽ നമ്മൾ പ്രത്യേകം തന്നെ ടിക്കറ്റ് എടുക്കണം. ആ ടിക്കറ്റ് എൻട്രി ഫ്രീ ആണ്. ട്രഷേഴ്സ് ഓഫ് ലൈബ്രറിയുടെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് വെറൈറ്റിയും റയറും ആയിട്ടുള്ള ഒത്തിരി ബുക്സും കൂടാതെ മാനുസ്ക്രിപ്റ്റ്സും പിന്നെ കൾച്ചറും രാജ്യത്ത് മൊത്തത്തിലുള്ള ഒരു കൾച്ചറും അങ്ങനെയുള്ള കാര്യങ്ങൾ മൊത്തത്തിലിവിടെ നമുക്കിങ്ങനെ നടന്ന് മൊത്തമായിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. ഇവിടെ വാൽമീകി മഹർഷിയുടെ ചിത്രമൊക്കെ വെച്ചിട്ട് രാമായണം എഴുതുന്നത് പോലെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. രാമായണത്തിൻ്റെ ഒരു കോപ്പി ഇവിടെ വെച്ചിട്ടുണ്ട്. രാമായണം മാത്രമല്ല, അതുപോലെയുള്ള ബാക്കിയുള്ള എല്ലാ പുസ്തകങ്ങളും അവരുടെ എഴുത്തുകാരുടെയും ഇല്ലുസ്ട്രേഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വില്യം ഷേക്സ്പിയറുടെ വരെ കൊടുത്തിട്ടുണ്ട് ഇവിടെ. നെക്സ്റ്റ് സെക്ഷനിൽ യു എയുടെ പാസ്റ്റ് ആൻഡ് പ്രസൻറ്റ് നമുക്ക് ഫോട്ടോകളിലൂടെ കാണിച്ചു തരുന്നതാണ്. യു എയുടെ പണ്ട് മുതലുള്ള ഫോട്ടോസ് മുതൽ ഇപ്പം ലേറ്റസ്റ്റ് 2020 2022 ഫോട്ടോ അടക്കം ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് യു എയുടെ കംപ്ലീറ്റ് ചരിത്രം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. കറങ്ങിത്തിരിഞ്ഞ് നമ്മൾ വീണ്ടും ഗ്രൗണ്ട് ഫ്ലോറിലെത്തി. ഇവിടെയാണ് ചിൽഡ്രൻസ് ലൈബ്രറി ഉള്ളത്. ചിൽഡ്രൻസ് ലൈബ്രറി കാണാൻ നല്ല രസമുണ്ട് അല്ലേ. ആ കേറുമ്പോ തന്നെ നല്ല കളർഫുൾ ആയ സംഭവം ഇത് നോക്ക്. ഇവിടെ ഇങ്ങനെ കസേരകളും കളിക്കാനുള്ള പാർക്ക് പോലെയും ഒക്കെ ഉണ്ട്. കുട്ടികൾക്ക് വന്നാൽ എന്തായാലും ഇവിടെ ഇഷ്ടപ്പെടും. വായിച്ച് പുസ്തകങ്ങൾ വായിച്ച് ക്ഷീണിക്കുമ്പോഴത്തേക്ക് കുറച്ചേരം റെസ്റ്റ് എടുക്കാനും കളിക്കാനും ഒക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. വരുന്ന അച്ഛനമ്മമാർക്ക് വെറുതെ ഇരിക്കും ചെയ്യാം. കുറച്ചേരം പിള്ളേരെ ഇവിടെ കളിക്കാനാക്കിയിട്ട് വെറുതെ ഇരിക്കുക അല്ലേ. ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് ലൈബ്രറിയിലുള്ള വേറൊരു ഫെസിലിറ്റി ആണ് കേട്ടോ ഇത്. നമുക്കിവിടുന്ന് നമുക്ക് വേണ്ട ബുക്കുകൾ സ്കാൻ ചെയ്തിട്ട് എടുക്കാൻ പറ്റും. യു എസ് ബിയിൽ ആക്കിയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഡയറക്റ്റ് നമ്മുടെ മെയിലിലോട്ടോ അയക്കാൻ പറ്റും. ഇതുപോലെ വെച്ചിട്ട് സ്കാൻ ചെയ്ത് സ്കാൻ ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ അത് സ്കാൻ ആവും. അതായത് സ്കാൻ ആയ സംഭവം നമുക്ക് മെയിലിലോട്ട് അറ്റാച്ച് ചെയ്യാം. നമ്മുടെ മെയിൽ ഐ ഡി കൊടുത്തിട്ട് മെയിലിലേക്ക് സെൻഡ് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടുന്ന് യു എസ് ബി കുത്തിയിട്ട് യു എസ് ബിയിലോട്ട് കോപ്പി ചെയ്തെടുക്കുകയും ചെയ്യാം. ഇത് ചിൽഡ്രൻസ് സെക്ഷനിൽ മാത്രമല്ല, എല്ലാ ലൈബ്രറിയിലും ഈ ഒരു ഫെസിലിറ്റി ഉണ്ട്. ലൈബ്രറിക്കുള്ളിൽ കുടിക്കാനോ കഴിക്കാനോ ഒന്നും പറ്റത്തില്ല. അതുകൊണ്ട് കഫേ വരുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലാണ്. നല്ല രസമാണ് ഇത് കാണാനായിട്ട്. ഇവിടെ ഒരു ഇന്ററാക്റ്റീവ് ബുക്ക് സെഷൻ കൊടുത്തിട്ടുണ്ട്. അതിന് ഈ ഷെൽഫിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു കാർഡ് എടുത്തിട്ട് അതിൽ അവർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്റ്റോറി പെർട്ടിക്കുലർ സ്റ്റോറി അവിടെ ഓപ്പൺ ആവും. അത് നമ്മൾക്ക് ഇങ്ങനെ എങ്ങനെയായിരുന്നു ഈ ഒരു വീല് വെച്ചിട്ട് ഇങ്ങനെ നോക്കാൻ പറ്റും അല്ലേ. അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ട പേജസ് മറിഞ്ഞ് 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 ഇങ്ങനെ വരും.
നമുക്കിങ്ങനെ സ്റ്റോറി ഇങ്ങനെ സ്റ്റോറി ഇങ്ങനെ കണ്ടുകൊണ്ട് പോവാം, അങ്ങനെ ഒരു ഒരു ഇന്ററാക്റ്റീവ് ആയിട്ട് ഇങ്ങനെ സ്റ്റോറി കണ്ടുകൊണ്ട് പോവാം, വായിച്ചുകൊണ്ട് പോവാം. നമ്മളിപ്പോൾ എടുത്തത് ഒരു പേൾ ഡൈവർ എന്ന് പറഞ്ഞ ഒരു സ്റ്റോറിയാണ്, അത് കണ്ടില്ല. ഇങ്ങനെ നമുക്ക് എല്ലാം ഇങ്ങനെ വായിച്ചുകൊണ്ട് അതൊരു ഇല്ലുസ്ട്രേഷൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതുപോലെ ഒരു 10 സ്റ്റോറികളുണ്ട് അല്ലേ, അത് അറബിയിലും ഇംഗ്ലീഷിലും ഉണ്ട്. അതിങ്ങനെ നമുക്കിങ്ങനെ ഇന്ററാക്റ്റീവ് സെഷൻ ആയിട്ട് നല്ല രീതിയിൽ കാണാൻ പറ്റും. നമ്മളിപ്പോൾ ഈ കഫേയുടെ സൈഡിൽ കൂടെ പുറത്തേക്ക് ഇറങ്ങിയാണേ. ഇവിടെ ഒരു ഒരു ഗാർഡൻ പോലെയൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ ഇതൊരു ചിൽഡ്രൻസ് പാർക്കാണ്ടോ, ഒരു ഔട്ട്ഡോർ പാർക്ക് പോലെ ഉണ്ട് ഇവിടെ. ഈ ബിൽഡിങ്ങിൻ്റെ ഷേപ്പിൽ തന്നെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ, ഒരു ലാക്ടൻ്റെ ഷേപ്പിലാണ്, അതായത് ഒരു പുസ്തകം വെക്കുന്ന സ്റ്റാൻഡിൻ്റെ ഷേപ്പിലാണ് ഈ ബിൽഡിങ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് ലൈബ്രറിയിൽ 30 ലാംഗ്വേജസിലുള്ളതായിട്ട് 3 മില്യണോളം ബുക്കുകളുണ്ട് അല്ലേ. ആ ഈ ഒരു ലൈബ്രറി പബ്ലിക്കിന് വേണ്ടി ഓപ്പൺ ആക്കിയത് June 2022. ഞായറാഴ്ച ഒഴികെ ബാക്കിയെല്ലാ ദിവസവും ഓപ്പൺ ആണ്, 9 മണി മുതൽ 9 മണി വരെയാണ് അല്ലേ. പക്ഷെ വെള്ളിയാഴ്ച 2 മണി മുതൽ 9 മണി വരെയാണ് ടൈമിംഗ്. അതെ, ലൈബ്രറിയുടെ ഉള്ളിലെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ലാംഗ്വേജ് ഗാർഡൻ എന്ന് പറഞ്ഞ ഒരു ഏരിയയിലേക്ക് എത്തും. അത് അടിപൊളിയാണ് കാണാനായിട്ട്. ക്രീക്കിന്റെ സൈഡിലാണ് കേട്ടോ, ക്രീക്കിന്റെ സൈഡിൽ ബാക്ക് എൻട്രിയിൽ കൂടിയാണ് നമ്മൾ ഇങ്ങോട്ട് വരേണ്ടത്. ഈവനിങ് ആ ക്രീക്ക് സൈഡിൽ നിന്ന് നല്ല രസമാണ്, നല്ല വ്യൂ ആണ്, ഫെസ്റ്റിവൽ സിറ്റി ഒക്കെ കാണാൻ പറ്റും. കൂടാതെ നമ്മൾ ആ ജെദ്ദ മറൈൻ സ്റ്റേഷനും കാണാം, അതിൽ കൂടെ ഇങ്ങനെ അബ്ര പോകുന്നതും അതൊക്കെ കാണാം. ഇതിങ്ങനെ കൊത്തി വെച്ച് കാണാൻ നല്ല രസമുണ്ട്. ഇത് ഇവിടെ നിന്ന് നമുക്ക് അടിപൊളി ഇൻസ്റ്റഗ്രാമിലേക്ക് വേണ്ട റീൽ എടുക്കാം അല്ലേ. അപ്പൊ നമ്മുടെ ഇൻസ്റ്റഗ്രാമിന്റെ പേജ് ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്യണേ. നമ്മുടെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും കിട്ടും, വേൾഡ് റണ്ടോസ് 2 എന്നാണ്. അത് ഫോളോ ചെയ്യാത്തവർക്ക് എല്ലാവർക്കും അത് ഫോളോ ചെയ്യാം. ലാംഗ്വേജ് ഗാർഡനിൽ കൂടെ നടന്നിട്ട് ഇങ്ങോട്ട് ബാക്ക് സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ക്രീക്കിന്റെ സൈഡിലാണ് എത്തുക കേട്ടോ. അത് ആ കാണുന്നതാണ് ഫെസ്റ്റിവൽ സിറ്റി അല്ലേ. ആ അന്ന് നമ്മൾ പോയി ഒരു വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അതെ, ഇവിടെ നിങ്ങളുടെ റൈറ്റിലോട്ട് പോയി നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് ക്രീക്ക് ഹാർബർ വരുന്നത്. ഈ സൈഡിലോട്ടാണ് മറ്റേ നമ്മുടെ എന്താണ് ജദ്ദാഫ് മറൈൻ സ്റ്റേഷൻ കിടന്ന് റൈറ്റ് സൈഡിലോട്ടാണ്. അടിപൊളി വ്യൂ ആണ്, വൈകുന്നേരം വന്ന് നല്ലപോലെ സൺസെറ്റ് ഒക്കെ കണ്ട് നല്ലൊരു വ്യൂ കിട്ടും. ഇതാണ് ആംഫി തിയേറ്റർ. നമ്മുടെ ലാംഗ്വേജ് ഗാർഡൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു ആംഫി തിയേറ്റർ വരുന്നത്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ക്രീക്ക് വ്യൂവും ആംഫി തിയേറ്ററും ഈ ലാംഗ്വേജ് ഗാർഡനും ഒക്കെ കാണാം. ഇത് ലൈബ്രറിയുടെ ഫ്രണ്ട് സൈഡാണ് കേട്ടോ. നമ്മളിവിടുന്ന് ഫ്രണ്ട് സൈഡിലോട്ട് വന്നിട്ട് ഇത് ഇങ്ങനെ നടന്നു വരാനുള്ളൊരു വഴിയും കൂടെ ഇവിടെ കാണുന്നുണ്ട്. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് നമ്മളെ സൈക്കിൾ ട്രാക്ക് ആണല്ലേ, സൈക്കിൾ ട്രാക്ക് അങ്ങനെ പോയിട്ട് നമ്മൾ ഈ ക്രീക്ക് മെട്രോ സ്റ്റേഷൻ്റെ അടുത്ത് വരെ എത്താൻ പറ്റും, മെട്രോ വഴി ആക്സസ് ആണെങ്കിൽ. അപ്പോൾ നിയറസ്റ്റ് മെട്രോ സ്റ്റേഷൻ നമ്മുടെ ക്രീക്ക് ഗ്രീൻ ലൈനിലുള്ള ക്രീക്ക് മെട്രോ സ്റ്റേഷനാണ്. അത് കൂടാതെ RTA ബസ്സിൽ വരുന്നവർക്ക് ഈ ക്രീക്ക് മെട്രോ സ്റ്റേഷൻ അവിടെ ബസ് സ്റ്റോപ്പും ഉണ്ട്. ബിൻ റാഷിദ് ലൈബ്രറി കണ്ട് ഞങ്ങൾ ഇറങ്ങി. അടിപൊളി സംഭവമാണ്, ഇൻട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ലൈബ്രറി ആണ്. ഒത്തിരി ബുക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. വായിക്കുന്നവർക്ക്, വായന ഇഷ്ടപ്പെടുന്നവർക്ക്, പുസ്തകങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഡെഫിനറ്റ് ആയിട്ട് വന്ന് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഉള്ളൊരു വളരെ ശാന്ത സുന്ദരമായ ഒരു സ്ഥലം. കുട്ടികൾ നമ്മളതിന്റെ പിറകിലുള്ള ആക്ച്വലി ക്രീക്ക് സൈഡിലാണെങ്കിൽ വൈകുന്നേരം വന്ന് നമുക്ക് നല്ല ഒരു സൺസെറ്റ് ഒക്കെ കാണാനും വളരെ കൂളായിട്ട് ഇവിടെ ക്രീക്ക് കാണാം. ഇവിടെ നേരെ അവിടെ നിങ്ങൾക്ക് സിറ്റി ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കാം, നല്ല ഫോട്ടോസ് എടുക്കാം കേട്ടോ, നല്ല ക്ലിക്കാച്ച് ഫോട്ടോസ് എടുക്കാം. പിന്നെ വരുന്നവരൊന്നും ഈ ലാംഗ്വേജ് സെന്റർ എന്ന് പറഞ്ഞ ഈ ഒരു സെന്റർ ഏരിയ കൂടെ കാണാം. അപ്പം ബിൻ റാഷിദ് ലൈബ്രറി ഇപ്പം ഫ്രീ ആണ് എൻട്രി. എപ്പോഴാണ് അവര് എൻട്രി ഫീസ് ആക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. അതിന് മുന്നേ വന്ന് കാണേണ്ടവർക്ക് എല്ലാവർക്കും വന്ന് കാണാം. സംഭവം ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ലൈക്ക് ബട്ടണിന്റെ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള നെക്സ്റ്റ് പുതിയ പുതിയ സ്ഥലങ്ങളും പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ UAE നടക്കുന്നതൊക്കെ കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോസ് ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്യാനും മറക്കണ്ട. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ ബൈ.